നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഒരു സ്ത്രീ തൻ്റെ ചാനലോടി കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പരിശ്രമങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് ചിരി വരുന്നു. ഈ ലോകത്ത് അനേകായിരം മനുഷ്യരും ആണും പെണ്ണും ഒക്കെയുണ്ട്. അവർക്ക് അവരൊന്നും പറയുന്ന കാര്യങ്ങൾ തൂക്കിയെടുത്തുകൊണ്ട് വരണ്ട. അവർക്ക് അവരുടെ വീഡിയോ ഓടണം. 10 പേര് അവരുടെ വീഡിയോ കാണുകയും കേൾക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ നാഗയുടെ പേര് പലവട്ടം ഉച്ചരിക്കേണ്ടി വരുന്നു. മഹാകഷ്ടം. അവിടെ അവർ പറഞ്ഞു വയ്ക്കുന്നത് നാഗ പറയുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ അവരാണത് പറയുന്നത്. എന്നിട്ട് പറയുന്നു നാഗ പറയുന്നു വാഴയ്ക്ക് തുളയിടണം, ബൾബ് കുത്തിക്കയറ്റണം എന്നൊക്കെ. ശരിക്കും പറഞ്ഞാലേ ആ സ്ത്രീക്ക് മെന്റലി ഭ്രാന്ത് മാത്രമല്ല കാമഭ്രാന്തും ഉണ്ട്. അപ്പോൾ ആളുകളോട് അങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിച്ച്, അതായത് നാഗയ്ക്ക് വിവരമില്ല, ബുദ്ധിശൂന്യാണ്, പ്രാകൃത ചിന്താഗതിക്കാരിയാണ് എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ വേണ്ടി നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. സ്വയംഭോഗത്തെക്കുറിച്ചാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുക്കൽ വന്ന് ഇത് ഇത്രയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോഴും എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, നിങ്ങൾ സ്വയംഭോഗമൊന്നും ചെയ്യരുത്. ഒരു പെണ്ണിനോട് പറയുന്നത് നല്ലൊരു പുരുഷനെ കണ്ടെത്തി നന്നായിട്ട് ലൈംഗികത അനുഭവിക്കുക. ആണുങ്ങളോട് പറയുന്നത് നല്ലൊരു സ്ത്രീയെ കണ്ടെത്തി അതിൽ ലൈംഗികത അനുഭവിക്കുക. അല്ലാതെ കൃത്രിമമായ കാര്യങ്ങളിലൊന്നും തന്നെ എടുത്ത് ഉപയോഗിക്കരുത്, അത് അപകടമുണ്ടാക്കും എന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. ആണും പെണ്ണും നന്നായിട്ട് ലൈംഗികത അനുഭവിക്കുക, അതാണ് വേണ്ടുന്നത്. സ്ത്രീയും പുരുഷനും നന്നായിട്ട് ലൈംഗികത അനുഭവിക്കുക. അത് എൻ്റെ സെക്സ് ചാനലിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഈ സ്ത്രീക്ക് എന്താന്ന് വെച്ചാൽ, ഇവർക്ക് ഇവരുടെ ചാനൽ ഓടിക്കിട്ടാൻ വേണ്ടി എന്നെ അറിവില്ലാത്ത ഒരുവളാക്കി ചിത്രീകരിക്കണം. അപ്പോൾ ഇവർക്ക് അവിടെ നാഗ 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 എന്ന പേര് ഉച്ചരിച്ചുകൊണ്ട് എന്നെ അറിവില്ലാത്ത ഒരാളെന്ന് പറഞ്ഞ് ഇവർക്ക് വലിയ സ്റ്റാർ ആവാനുള്ള തന്ത്രപ്പാടാ. പക്ഷെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവർക്ക് സ്വയം നിന്ന് അവരുടെ പേര് തന്നെ പറഞ്ഞ് ഉയർത്തിക്കാട്ടി ഒന്ന് നേരെയാവാൻ പറ്റുന്നില്ല. അവിടെ നാഗയുടെ പേര് അവർ ഉച്ചരിക്കുകയാണ്. കാരണം നാഗ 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 എന്ന് പറഞ്ഞാൽ മാത്രമേ അവരുടെ ചാനൽ ഓടി കിട്ടത്തുള്ളൂ. പറയുന്ന മുഴുവൻ സെക്സിനെ കുറിച്ചാണ്. അപ്പോൾ സ്വയംഭോഗത്തെക്കുറിച്ച് പറയണം, എന്നിട്ട് വാഴയ്ക്ക് തുളയിടണമെന്ന് പറയുന്നു, ബൾബ് കുത്തിക്കയറ്റണമെന്ന് പറയുന്നു, കത്തി കുത്തിക്കയറ്റണം, എന്തൊക്കെയോ അവരിന്ന് പറയുകയാണ്. പക്ഷെ അവരുടെ മനസ്സിലുള്ള ഈ കുത്തിക്കയറ്റുകളിലൊക്കെ കുത്തിക്കയറ്റുകൾ ഒക്കെ തന്നെ ഇവർ നാഗയിലേക്ക് അങ്ങ് ആരോപിക്കുകയാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഇത്ര സ്ത്രീകളുടെ കുശുമ്പും അസൂയയും എല്ലാം പറഞ്ഞങ്ങ് തീർക്കാനായിട്ട് യൂട്യൂബ് എന്നൊരു മാധ്യമം അങ്ങ് ഉപയോഗിക്കുക. ഒരു പ്രാകൃത ജീവി താൻ വലിയ കേമത്തിയാണെന്ന്, നാഗയ്ക്കൊന്നും അറിവില്ലെന്നും താൻ വലിയ കേമത്തിയാണെന്നും വരുത്തി തീർക്കാനുള്ള ഒരു തന്ത്രം. എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഞാൻ പറയുന്നത് ആ സ്ത്രീയുടെ ചാനലിൽ പോയി അത് കേൾക്കുക കാണുകയും ചെയ്തിട്ട് ഒരിക്കൽ പോലും ഞാനാണത് പറഞ്ഞതെന്ന് ഒരിക്കലും ധരിക്കരുത്. എനിക്ക് സെക്സ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ചാനലുണ്ട്. ആ ചാനലിൽ പോയി നിങ്ങൾ വ്യക്തമായി കാണുകയും കേൾക്കുകയും ചെയ്താൽ മതി. സ്വയംഭോഗത്തിനേക്കാൾ ഏറ്റവും നല്ലത് നല്ലൊരു പുരുഷനെ കണ്ടെത്തി ഇണപ്പിച്ചേരുക. സ്ത്രീകൾ നല്ലൊരു സ്ത്രീയെ കണ്ടെത്തി പുരുഷനുമായിട്ട്, അല്ല, പുരുഷൻ നല്ലൊരു സ്ത്രീയെ കണ്ടെത്തി ഇണചേരുക. അതുപോലെ സ്ത്രീകൾ നല്ലൊരു പുരുഷനെ കണ്ടെത്തി ഇണചേരുക. പുരുഷൻ നല്ലൊരു സ്ത്രീയെ കണ്ടെത്തി ഇണചേരുക, അതാണ് ബെറ്റർ. എന്തിനാണ് സ്വയംഭോഗം ചെയ്ത് വെറുതെ ശരീരവും ഒക്കെ ക്ഷീണിപ്പിക്കുന്നത്? എനിക്കതേ പറയാനുള്ളൂ. അതായത് ഈ സ്ത്രീയുടെ ഇത്തരം വാക്കുകൾ അവരുടെ മനസ്സിൽ വന്ന കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പം അതൊന്നും കേട്ടിട്ട് നിങ്ങൾ ഞാനാണത് പറഞ്ഞു വെച്ചതെന്നൊന്നും നിങ്ങൾ കരുതരുത്. ആ സ്ത്രീ അവിടെ അങ്ങനെ പറഞ്ഞു വെക്കുകയാണ് നാഗ എങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ്. കാരണം അവരുടെ വീഡിയോ ഓടണം, അതിന് നാഗ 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 എന്ന് അവർക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, നന്ദി, നമസ്കാരം.